ആനസേ ഈ മീനൊക്കെ കാക്കൊണ്ടത് നോക്കിക്കോട്ടെ, ഞാൻ ഇപ്പൊ വരാം. ഓ, ഇത് കരിമീൻ പള്ളത്തിയല്ലേ? ഇതിന്ന് രണ്ടെണ്ണം അടിച്ചു മാറ്റിയാലോ? ഇതുകൊണ്ട് ഞാൻ ഇന്നൊരു കലക്ക് എന്റെ കലക്കേട്ടാ. ഇതിന്നൊരു ചേമ്പലയും കൂടി എടുത്തേക്ക ആവശ്യമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, കിച്ചണിന്റെ മറ്റൊരു മലബാർ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് ഇവിടെ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോൺ ഗ്രിൽഡ് ഫിഷ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 2 മീൻ എടുത്തിട്ടുണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചെതമ്പലൊക്കെ നമുക്ക് നന്നായിട്ട് കളഞ്ഞാം. പിന്നെ എല്ലാവരും ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇനി കത്തി വെച്ചിട്ട് ചെതമ്പലൊന്നും കളയണ്ട. ഇങ്ങനത്തെ ഒരു കല്ലുണ്ടാക്കി കളഞ്ഞാൽ മതി. നന്നായിട്ട് ചെതമ്പലമുണ്ട്. വായ തുറന്നിരിക്കട്ടാ പല്ലൊക്കെ. ഞങ്ങളുടെ രണ്ടെണ്ണം ചിരിക്കണ ഒരു ഫോട്ടോ എടുത്തേ. ഇനി ഇതേപോലെ നമുക്ക് അടുത്ത മീൻകുട്ടന് നന്നായിട്ട് ചെതമ്പലൊക്കെ അങ്ങോട്ട് കളഞ്ഞെടുക്കാം. ഇപ്പുറത്തെ ഇങ്ങോട്ട് കളയണം. തെന്നിപ്പോണത് ഇപ്പം ഞാൻ ഇത് നന്നാക്കിയിട്ട് അതിൻ്റെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല്ലും വായ അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഇവിടെ ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ മസാല വയ്ക്കാനുള്ളതല്ല, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചെടുക്കാം കേട്ടോ. നമുക്ക് മസാല റെഡിയാക്കാം. ഇനി പോയി ഇനി നമ്മൾക്ക് നമ്മുടെ ഈ മീൻകുട്ടാപ്പിയിൽ ഇടേണ്ട നല്ല സ്പെഷ്യൽ മസാല തയ്യാറാക്കാം. ദെൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, നമ്മുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് കാന്താരിമുളക് ഉണ്ട്, നമ്മുടെ തോട്ടത്തിൽ നിന്ന് കുറച്ചത് മരത്തിൽ നിന്ന് കുറച്ച് നമ്മുടെ കുരുമുളകുണ്ട്, പച്ചക്കുരുമുളകാണ്. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഉള്ളിയിൽ നിന്ന് തുടങ്ങാം. പിന്നെ ഇത് ചതക്കുമ്പോൾ കണ്ണടച്ച് വേണം ചതക്കാനില്ലെങ്കിൽ കണ്ണിലേക്ക് തെറിക്കും. ഇതിപ്പോൾ അടിച്ചടിച്ചിപ്പോൾ വെള്ളം പോലെയായി. എന്തായാലും ഇത് നമുക്ക് നല്ലവണ്ണം അരഞ്ഞ് കിട്ടണം. ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിക്കാം. പക്ഷെ ഞാൻ എന്തൊക്കെ വന്നാലും കല്ലിലേ അടിക്കുള്ളൂ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ കല്ലിൽ ചുട്ടെടുക്കണം മീൻ്റെ. എൻ്റെ പൊന്നെ, എനിക്ക് കൊതിയാണ്. പണ്ട് പോലെ ഞങ്ങളെല്ലാവരും കൂടി വലിയ മീൻ ഇതേപോലെ കല്ലിൽ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, പൊളിയാണ്. എനിക്ക് നല്ല ഇഷ്ടം. നമ്മളിതിപ്പോൾ ഒരു കുഞ്ഞി കാന്താരി ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഇട്ടുള്ളൂ, ഇനി വേണ്ടോ? 2 മീനുണ്ട്. അപ്പോൾ 2 കാന്താരികളൊക്കെ ഇടാം നമുക്ക്. നമ്മുടെ വെള്ള കാന്താരിയാണ്, പക്ഷെ പച്ച നിറത്തിലാണ് ഉള്ളത്. ഓക്കെ, എന്തായാലും ഞാൻ ഇത് 2 ഇട്ട് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കുരുമുളക് ഇതെല്ലാം ഇടേണ്ടി വരുമോ? എന്തായാലും നമുക്ക് എല്ലാം ഇടാം. കുഞ്ഞിതാണ് ഞാൻ എടുത്തത്. നമ്മളെ മിനിയേച്ചർ കിച്ചണായിട്ട് പ്രത്യേകിച്ച് ഞാൻ കുഞ്ഞിക്കൊലയാണ് എടുത്തത്. അതാണ് നമുക്കിത് ഫുള്ളും ഇടാം കേട്ടോ. ഇനി നമ്മുടെ പച്ച കുരുമുളകും കൂടി അങ്ങോട്ട് ചതച്ചെടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് ആട്ടി എടുക്കുക. നിങ്ങൾ എന്നെ ഇതിന് മുമ്പ് ഇങ്ങനെ കല്ലിൽ ചുട്ട് തന്നിട്ടുണ്ടോ? പിന്നെ ഞങ്ങൾ വലിയത് ഞാൻ പറഞ്ഞില്ലേ, വലിയ മീൻ കല്ലിൽ ചുട്ട് നിന്ന് അപ്പോൾ വേറൊരു തരം മസാല ആയിരുന്നു ഉണ്ടാക്കിയത്. അത് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അതാണ് ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് ചതച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഞ്ചി 2 മതി. ഇഞ്ചിയുടെ ചുവ അധികമായിട്ട് പൊന്ന ഇഞ്ചി പ്രത്യേകിച്ച് നന്നായിട്ട് പേസ്റ്റ് ആക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഇഞ്ചി കിടന്ന് കടിക്കുമ്പോൾ ഇഞ്ചി കടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ. ഇനി നമുക്ക് വെളുത്തുള്ളി ഒരു 3 ഇടാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി 3 ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത്
ആട്ടിക്കൊണ്ടിരിക്കണതിനിടയിൽ എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൻ്റെ ചെറിയൊരിത് വീണ് എനിക്ക് കണ്ണിരിഞ്ഞ് അന്ന് ഞാൻ മുഖമൊക്കെ കഴുകിയിട്ട് അപ്പം അതാണ് എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നമ്മുടെ ഈ മൂവാണ്ടുമാവില്ലേ ഇതിൽ നിന്ന് ഒരില പറിച്ച് കുഞ്ഞ് സ്പൂൺ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മുടെ മസാലകൾ ഇട്ടെടുക്കാം കേട്ടോ. ഇത് അരപ്പ്, അത് മസാല. നമ്മൾക്ക് ആദ്യം തന്നെ മുളക് പൊടി ഇട്ടെടുക്കാം. നമ്മുടെ ചില്ലിപ്പൊടി ചില്ലി ശബ്ദം കേട്ട് ചിവിടിൻ്റെ നല്ല ശബ്ദം, നല്ല രസം. ചിവിട് രാവിലെ മുതൽ കരയാൻ തുടങ്ങിയതാ ചിവിടട്ടാ. എരിവ് ഇത്രയും മതിയാവും. ഇനി ഉപ്പ് അധികം വേണ്ട, ഇത്രയും മതി. ഓക്കെ, കുറച്ച് പുളി, ഇത്ര ഉപ്പ്. ഇനി മഞ്ഞൾപ്പൊടി, മഞ്ഞൾ തങ്കം എടുത്ത്. ഓക്കെ, ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ മാവിലെ സ്പൂൺ കൊണ്ട് ഇതെല്ലാം ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഇട്ടാട്ടണം. ആ കല്ലിൻ്റെ ടേസ്റ്റും അതും ചുട്ടെടുക്കണത്, കല്ലിൽ ചുട്ടെടുക്കുന്നത്, കല്ലിൽ അരപ്പുണ്ടാക്കി കല്ലിൽ ചുട്ടെടുക്കുന്ന മീൻ. ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇടാം. നമുക്ക് കളറൊക്കെ നല്ല ഇഷ്ടമാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഇടാം. എനിക്ക് നല്ല ഇഷ്ടം, അതാണ് ഞാൻ കാശ്മീരി എടുത്തത്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരപ്പ് ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എല്ലാം കറക്റ്റാണെന്ന്. ഇത്തിരി മതി ടേസ്റ്റ്. നല്ല എരിവുണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്, നല്ല കളറുണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ പോയി ഇത്തിരി വെള്ളം കുടിച്ചിട്ട് കേട്ടോ, നല്ല എരിവുണ്ട്. ഞാൻ ചെന്ന് ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ടാണ്, നല്ല എരിവുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മുടെ അരപ്പില്ലേ ഇതെടുത്ത് നമ്മുടെ വാഴയിലേക്ക് ഇടാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടം നല്ല നാച്ചുറലായിട്ട് ഇങ്ങനെ നല്ല പാടത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്യില്ലേ, നല്ല രസത്തിൽ വാഴയിലേക്ക് വച്ച് കുക്ക് ചെയ്യില്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നല്ല കളറുള്ള അരപ്പാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ നാരങ്ങ കൂട്ടുണ്ട്, നമ്മുടെ ചെറുനാരങ്ങ ഉണ്ട്. നമ്മുടെ ചെറുനാരങ്ങനെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ ഇതിലേക്ക്. ഓക്കെ, ഇപ്പം നമ്മുടെ നാരങ്ങ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുകളില്ലേ, കുരുവൊക്കെ ഒന്ന് മാറ്റാട്ടോ, ഇല്ലെങ്കിൽ എന്താ പോലെ ഇരിക്കും. കുരുവൊന്നും അത്ര അങ്ങനെ കുരു പാടില്ല. ഇതേനെ ഒരു കുരുക്കൂട്ടാനും ഇവിടെ കിടക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കണം. മീൻ കെട്ടാട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ കാക്കക്കുട്ടന്മാരൊക്കെ നല്ല കരച്ചിലുണ്ട്. ഞാനിത് മുറിച്ച് വെച്ചില്ലേ, ഇത് ക്ലീൻ ആക്കിയപ്പോൾ കുറച്ച് മീനൊക്കെ കയറിയില്ല അതിൻ്റെ തലയും നമ്മുടെ ചിരിച്ചോണ്ടിരിക്കണ വായിക്ക അതൊക്കെ അവിടെ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കണതാണ് നമ്മുടെ കാക്കക്കുട്ടൻ. ഇതേനാ ഇപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല കളറുള്ള അരപ്പ്. ഇനി നമ്മുടെ മീൻ കുട്ടലിത് തേച്ച് പിടിപ്പിക്കണം. ഈ ഓരോ വരകളിലും ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. സത്യം പറഞ്ഞാൽ അരപ്പ് ഫുൾ അങ്ങോട്ട് ഫില്ലാക്കി എടുക്കണം കേട്ടോ. എല്ലായിടത്തും ഇതിൻ്റെ അരപ്പ് വേണം. ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ അങ്ങോട്ട് അരപ്പ് നന്നായിട്ട് അങ്ങോട്ട് പിടിപ്പിക്കാം. ഇപ്പം അതേ നമ്മുടെ മീനിൽ മസാലയൊക്കെ പിടിച്ച് ഫുള്ള് കുളിച്ചിരിക്കണേ, മസാലയുടെ കുളിച്ചിരിക്കണേ. ഇനി ഈ രണ്ട് മീനും 1 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് മുമ്പ് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. ഇത് മാഗ്നേറ്റ് ആവണ സമയം കൊണ്ട് നമുക്ക് കല്ല് ചൂടാക്കണം. ചുട്ടെടുക്കേണ്ട കല്ല് നമുക്ക് വേണ്ടി ചൂടാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ കല്ലൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, കല്ലൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ നടുക്ക് വെക്കാനാണ്, നടുക്കാണ് നന്നായിട്ട് തീ കത്തുന്നത്, അതാണ് ഞാൻ നടുക്ക് വെക്കാനാണ് പ്ലാൻ. അതാണ് ഞാൻ നടുക്കാണ് കുറച്ചും കൂടി ഓയിൽ ഇങ്ങനെ തടവി കൊടുക്കുന്നത്. ഇനി ഇതേ നമ്മുടെ മീൻകുട്ടനെ വെക്കാട്ടോ എടുത്ത്. നല്ല ശബ്ദം, നല്ല ശബ്ദം. ഇതിൻ്റെ മുകളിലും കൂടി കുറച്ച്
പെട്ടെന്ന് ഞാൻ ഇത് ഫ്രൈ ചുട്ട് കിട്ടാൻ വേണ്ടി എൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കൂടി ഫുൾ ഓയിൽ ഒഴിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് ചുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ട ഇപ്പത്തേ നമ്മുടെ സ്റ്റോണിൽ ചുട്ടെടുത്ത നല്ല മീൻ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഒരു മീൻ നോക്കിയാൽ നല്ല പൊള്ളിയായി കിട്ടിയിട്ടുണ്ട്. ആ സമയം ഈ മീനൊക്കെ പാളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 മീനും നോക്കി നല്ല രസമുണ്ട് കേട്ടോ. പാളിയ മീനും ഭംഗിയുണ്ട്, പൊള്ളിയായ മീനും നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകാം. ഇനി ഇത് ഞാനൊന്ന് പീസൊക്കെ ഒന്ന് കഴിച്ച് വെക്കണമെന്ന് നോക്കി. അടിപൊളി ടേസ്റ്റ് ഉണ്ടോ ഇതൊക്കെ. അപ്പൊ കൂട്ടുകാർ ഉറപ്പായിട്ട് ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായിരുന്നു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോസ് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. നല്ലോണം വെന്ത് ഹായ് ഫ്രണ്ട്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് പ്രോൺ. ഇനി എല്ലാം കൂടി നമുക്ക് സ്റ്റഫ്